നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. വരദാംബികെ. യാത്രകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. പ്രത്യേകിച്ച് കാടും മലയും പുഴയും ഒക്കെ അടങ്ങിയ വനപ്രദേശം, കിളികളുടെ കളകളാരവും പ്രകൃതിയുടെ കാലൊച്ചയും നദിയുടെ ഒഴുക്കും പൂക്കളും അങ്ങനെ നിറഞ്ഞൊരു ഭൂതലം, അവിടെ ബഹളങ്ങളില്ലാതെ ശാന്തമായി ജീവിക്കാൻ കഴിയുന്നൊരവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് മനസ്സ് കൂടുതൽ സന്തോഷിക്കുന്നത്. മൂകാംബികയിൽ ഒരുപാട് തവണ ദർശനം നടത്തിയിട്ടുണ്ട്. സൗവർണികയുടെ തീരത്ത് അവിടുത്തെ പാറക്കല്ലുകളിൽ, കല്ലുകളുടെ മുകളിലും സൗവർണികയുടെ ഒഴുക്കിൽ അവിടെ സ്ഥിരമായി നിലകൊള്ളുന്ന പാറക്കൂട്ടങ്ങൾക്കിടയിലും ഒക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ തഴുകി കടന്നു പോകുന്ന കാറ്റിന് പോലും ഒരു സുഗന്ധമുണ്ട്. നമ്മുടെ മനസ്സ് ശരിക്കും കുളിർമയും സന്തോഷവും അനുഭൂതിയും എല്ലാം നിറഞ്ഞൊഴുകുന്ന ഒരവസ്ഥ. അവസ്ഥ ഒരുപാട് തവണ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സ് തീക്ഷ്ണമായി കത്തിജ്വലിക്കുമ്പോഴും അതിനൊരു തണുപ്പേകാൻ ആ സൗവർണിക നദിയിലെ ജലത്തിന് കഴിയും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എത്രയോ രാവുകൾ, എത്രയോ പകലുകൾ, എത്രയോ ദിനരാത്രങ്ങൾ ആ മണ്ണിൽ കഴിഞ്ഞുകൂടാൻ, ആ ഭൂവിൽ കഴിഞ്ഞുകൂടാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത് ഒരു അനുഗ്രഹമായി ഞാൻ കാണുന്നു. ഇന്നും ഇപ്പോൾ ഏകദേശം ഒരു 5-6 കൊല്ലമായി അവിടേക്ക് പോയിട്ട്. ജീവിതത്തിൻ്റെ പ്രയാണത്തിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെയൊക്കെ നേരിട്ടുകൊണ്ട് മുമ്പോട്ടിങ്ങനെ നീങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ എഴുതിയ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. വരദാംബികെ. അതിലെ ചില വരികൾ ഞാൻ നിങ്ങളെ പാടിക്കേൾപ്പിക്കാം. ആദിയിൽ വചനവും വരദാംബയും ഒന്നായി ചേർന്നു. ആദിയിൽ വചനവും വരദാംബയും ഒന്നായി ചേർന്നു. സൃഷ്ടി തൻ മഹാത്മ്യം ഉൾക്കൊണ്ടു മനുഷ്യജന്മത്തിന്. സൃഷ്ടി തൻ മഹാത്മ്യം ഉൾക്കൊണ്ടു മനുഷ്യജന്മത്തിന് വേണ്ടതെല്ലാം നൽകിയൊപ്പം അറിവിൻ്റെ പുഷ്പഹാരം നൽകി. ആദിയിൽ വചനവും വരദാംബയും ഒന്നായി ചേർന്നു. സൃഷ്ടിതൻ മഹാത്മ്യം ഉൾക്കൊണ്ടു മനുഷ്യജന്മത്തിന് വേണ്ടതെല്ലാം നൽകിയൊപ്പം അറിവിൻ്റെ പുഷ്പഹാരവും നൽകി. വേണ്ടതെല്ലാം നൽകിയൊപ്പം അറിവിൻ്റെ പുഷ്പഹാരവും നൽകി. തുടർന്നുള്ള വരികൾ നിങ്ങൾ കേൾക്കുമല്ലോ. അതോടൊപ്പമുള്ള ദൃശ്യങ്ങൾ എനിക്ക് വളരെയധികം സന്തോഷവും വളരെയധികം ആനന്ദവും പാടുമ്പോഴും വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ ആനന്ദത്തിൻ്റെ
ഒരു കുളിർകാറ്റ് എന്നെ തഴുകിപ്പോകുന്ന ഒരു കവിതയാണ് വരദാംബിക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. ആദിയിൽ വചനവും വരദാംബയും ഒന്നായി ചേർന്നു. ആദിയിൽ വചനവും വരദാംബിയും ഒന്നായി ചേർന്നു. സൃഷ്ടിതൻ മഹാത്മ്യം ഉൾക്കൊണ്ടു മനുഷ്യജന്മത്തിന് മനുഷ്യജന്മത്തിന് വേണ്ടതെല്ലാം നൽകിയൊപ്പം അറിവിൻ്റെ പുഷ്പഹാരവും നൽകി. ഓർക്കേണ്ടതെല്ലാം ഓർക്കാനും മറക്കാനും ഒരു പിടി അനുഭവങ്ങൾ വാരിക്കോരി നൽകി പലവട്ടം. ഓർക്കേണ്ടതെല്ലാം ഓർക്കാനും മറക്കാനും ഒരു പിടി അനുഭവങ്ങൾ വാരിക്കോരി നൽകി പലവട്ടം. തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ വേണ്ടതും വേണ്ടാത്തതും വാരിത്തിരുകി. ഒന്നുമുരിയാടെ മനുഷ്യ ധർമ്മത്തെ മറന്ന് വാഴുന്നു മനുഷ്യകുലമെന്നുമെന്നും ആലോചനയില്ലാതെ. ഒന്നുമുരിയാടാതെ മനുഷ്യധർമ്മത്തെ മറന്ന് വാഴുന്നു മനുഷ്യകുലമെന്നുമെന്നും ആലോചനയില്ലാതെ. ചിരിക്കുന്നു അംബികയാം അമ്മ ചൊല്ലുന്നു. ചിരിക്കുന്നു അംബികയാം അമ്മ ചൊല്ലുന്നു. നിന്നിലെ നിന്നെ തിരിച്ചറിയുന്ന നാൾ അറിവും വിവേകവും ഒത്തുവരുമെന്ന്. ചിരിക്കുന്നു അംബികയാം അമ്മ ചൊല്ലുന്നു. നിന്നിലെ നിന്നെ തിരിച്ചറിയുന്ന നാൾ അറിവും വിവേകവും ഒത്തുവരുമെന്ന്. ആദിയിൽ വചനവും വരദാംബയും ഒന്നായി ചേർന്നു. ആദിയിൽ വചനവും വരദാംബയും ഒന്നായി ചേർന്നു. സൃഷ്ടിതൻ മഹാത്മ്യം ഉൾക്കൊണ്ടു മനുഷ്യജന്മത്തിന് വേണ്ടതെല്ലാം നൽകിയൊപ്പം അറിവിൻ്റെ പുഷ്പഹാരവും നൽകി. ഓർക്കേണ്ടതെല്ലാം ഓർക്കാനും മറക്കാനും ഒരു പിടി അനുഭവങ്ങൾ വാരിക്കോരി നൽകി പലവട്ടം. ഓർക്കേണ്ടതെല്ലാം ഓർക്കാനും മറക്കാനും ഒരു പിടി അനുഭവങ്ങൾ വാരിക്കോരി നൽകി പലവട്ടം. തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ വേണ്ടതും വേണ്ടാത്തതും വാരിത്തിരുകി. ഒന്നുമുരിയാടാതെ മനുഷ്യധർമ്മത്തെ മറന്ന്. ഒന്നുമുരിയാടാതെ മനുഷ്യജന്മത്തെ മറന്നു വാഴുന്നു മനുഷ്യകുലമെന്നുമെന്നും ആലോചനയില്ലാതെ. ചിരിക്കുന്നു അംബികയാം അമ്മ ചൊല്ലുന്നു. ചിരിക്കുന്നു അംബികയാം അമ്മ ചൊല്ലുന്നു. നിന്നിലെ നിന്നെ തിരിച്ചറിയുന്ന നാൾ അറിവും വിവേകവും ഒത്തുവരുമെന്ന്. ചിരിക്കുന്നു അംബികയാം അമ്മ ചൊല്ലുന്നു. നിന്നിലെ നിന്നെ തിരിച്ചറിയുന്ന നാൾ അറിവും വിവേകവും ഒത്തുവരുമെന്ന്. ആദിയിൽ വചനവും വരദാംബയും ഒന്നായി ചേർന്നു. സൃഷ്ടിതൻ മഹാത്മ്യം ഉൾക്കൊണ്ടു മനുഷ്യജന്മത്തിന് വേണ്ടതെല്ലാം നൽകിയൊപ്പം അറിവിൻ്റെ പുഷ്പഹാരവും നൽകി. ഓർക്കേണ്ടതെല്ലാം ഓർക്കാനും മറക്കാനും ഒരു പിടി അനുഭവങ്ങൾ വാരിക്കോരി നൽകി പലവട്ടം. ഓർക്കേണ്ടതെല്ലാം ഓർക്കാനും മറക്കാനും ഒരു പിടി അനുഭവങ്ങൾ വാരിക്കോരി നൽകി പലവട്ടം. തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ വേണ്ടതും വേണ്ടാത്തതും വാരിത്തിരുകി. ഒന്നുമുരിയാടാതെ മനുഷ്യധർമ്മത്തെ മറന്ന്. ഒന്നുമുരിയാടാതെ മനുഷ്യധർമ്മത്തെ മറന്ന് വാഴുന്നു മനുഷ്യകുലമെന്നുമെന്നും ആലോചനയില്ല. വാഴുന്നു മനുഷ്യകുലമെന്നും എന്നും ആലോചനയില്ലാതെ.